എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ഞങ്ങൾ വിഷയാധിഷ്ഠിതമായിട്ടാണ് നിലപാട് സ്വീകരിക്കുന്നത്. ഞങ്ങൾ നാടിന്റെ ഉത്തമ താല്പര്യങ്ങളെയാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് പരാമർശിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയെല്ലാമായിട്ടും ഇതിൽ നിന്നൊരു പാഠവും പഠിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല എന്നതിന്റെ സൂചനയാണ് സമീപ സമയത്ത് നടന്ന സമരാഭാസം. ഞാൻ അതിലേക്ക് കൂടുതൽ സമയക്കുറവ് കൊണ്ട് കടന്നു പോകുന്നില്ല. എണ്ണിയാലൊന്നാത്ത സമരങ്ങളുടെ രണസ്മരണകൾ രംഭുന്ന ഈ കേരളത്തിന്റെ മണ്ണിൽ മഷിക്കുപ്പി സമരം എന്ന അങ്ങേയറ്റത്തെ അപമാനകരമായ ഒരു സമരത്തിനല്ലേ നേതൃത്വം കൊടുത്തത്? അവസാനം നിരാഹാരം നമ്മൾ കണ്ടു. ഇതെന്ത് നിരാഹാരമാണ്? തൃത്താലയിലെ മെമ്പർ നിരാഹാരം കിടന്നത് അത്താഴത്തിന് ശേഷം. പിറ്റേ ദിവസം ഉച്ചയൂണായപ്പോഴേക്ക് നിരാഹാരം കഴിഞ്ഞു. ഉപേക്ഷിച്ചത് ത്യാഗം ചെയ്തത് ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ത്യാഗം ചെയ്തതിന് നൂറുകണക്കിന് ഫ്ലെക്സ് ബോർഡുകൾ ഈ നഗരത്തിലാകെ സ്ഥാപിച്ചു. ഞാനിപ്പോ ഓർക്കുന്നു, ആറേഴ് ദിവസം കിടന്ന പ്രിയപ്പെട്ട ഹൈബി ഈടനും ഷാഫി പറമ്പിലും ഒക്കെ ഇവിടെയുണ്ട്. അവരുടെയൊന്നും ഇങ്ങനെ കണ്ടില്ല. ഈ ആറു മണിക്കൂർ ഉപവാസത്തിന് വേണ്ടി നൂറുകണക്കിന് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ച രാഷ്ട്രീയ അല്പത്തരം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇതെല്ലാം സമരമെന്ന വാക്കിനെ അധിക്ഷേപിക്കലാണ്, സമര കേരളത്തെ അപമാനിക്കലാണ്. നിങ്ങൾ ഈ പോക്കാണ് പോകുന്നതെങ്കിൽ 50 കൊല്ലം കഴിഞ്ഞാലും പച്ച തൊടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡൽഹിയിലെ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. ഡൽഹിയിൽ എന്താണ് സംഭവിച്ചത്? സമയം കഴിഞ്ഞു. ദീർഘകാലം ഡൽഹി ഭരിച്ചവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംപൂജ്യരായി മാറി. കയ്യിലിരിപ്പ് നല്ലതല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് സംഭവിച്ചത് എല്ലാവർക്കും സംഭവിക്കുമെന്നാണ് ഇന്നലെ എന്റെ മണ്ഡലത്തിൽ തൃപ്പൂണിത്തുറയിൽ ഈ ഗവൺമെന്റിന്റെ നടപടികളെ അഭിനന്ദിക്കാൻ വേണ്ടി കൂടിയ സർവകക്ഷികൾ യോഗത്തിൽ കോൺഗ്രസിന്റെ നേതാവ് പ്രസംഗിച്ചത് എന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ധനാഭ്യർത്ഥനയെ വീണ്ടും പിന്തുണയ്ക്കുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ